guys nammala tv adha verunnunde inge ready illa ke nammala fake burger aanu fake burger prank guys okay guys nammala tv verunnunde guys oh my god dude pinna illa appo tv aanu yeah nammala sonda tv verunnunde guys मनसुषारी സത്യം അറിയാതെ ടിവിനെ മിസ് ചെയ്യില്ലേ ഉണ്ട് എനിക്ക് അറിയാം അതാണ് അതിന്റെ സ്ഥലത്ത് തന്നെ കിടക്കണത് ഇപ്പൊ വരട്ടോ വെയിറ്റ് ചെയ്യേ ഗൈസ് പിന്നെ ഈ വീഡിയോ നമ്മൾ ഡ്യൂടിക്ക് കറക്റ്റ് ഒരു പണി കൊടുക്കുന്നത് ഇപ്പൊ ടിവി വരും ടിവി ആര് വന്ന് വേട സെറ്റ് ചെയ്ത് പോയിക്കോട്ടെ അതിനുശേഷം നമ്മൾ നമ്മളുടെ പരിപാടിയിലേക്ക് കടക്കുക ഓക്കെ വേറെ ഒന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ ഫേക്ക് ബർഗർ പ്രാങ്ക് ഗൈസ് ഓക്കെ ബർഗർ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ വേറെ കുറെ വെബ്സൈറ്റിൽ നോക്കി അതിന് ബെസ്റ്റ് ബർഗർ ആണ് വാങ്ങിയത് ഫേക്ക് ബർഗർ ആണ് ഗൈസ് ഓക്കെ അത് ഫേക്ക് ആണ് സോ ഞാൻ ഒറിജിനൽ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട് സോ അതിപ്പം വരും എന്നിട്ട് അത് മൊത്തത്തിൽ എന്താ മാറ്റി വെച്ചതിന് ശേഷം ഒരു കിട്ടക്കാഴ്ച സംഭവമാണ് ഫേക്ക് ബർഗർ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഞാൻ ഇന്ന് സെറ്റാക്കി തരാം ഓക്കെ ഇപ്പം തന്നെ ലൈക്ക് ആൻഡ് ഉഷാറായിക്കോളി സോ ബാക്കി എല്ലാ പരിപാടിയും നടന്നോട്ടെ ഓക്കെ ഗൈസ് നമ്മൾ ഒറിജിനൽ ബർഗർ വീട്ടിലെത്താനായിട്ടോ ഞാൻ ഫേക്ക് ബർഗർ കാണിച്ചു ഗൈസ് നമ്മളുടെ ഫേക്ക് ബർഗർ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൗ സ്വീറ്റ് ഇറ്റ് ഈസ് യോ ഹൗ സ്വീറ്റ് ഗൈസ് സോ ക്യൂട്ട് ആണ് ഞാൻ കറച്ച് ഫോക്കസ് ചെയ്ത് കാണിച്ചുതരാം എന്റെ മോനെ വാട്ടൻ ഒറിജിനാലിറ്റി ഇതിനെ തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ വാട്ടൻ ഒറിജിനാലിറ്റി ഗൈസ് പക്ക അടിപൊളി സാധനമാണ് സോ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡ്യൂട്ടിക്ക് പണി കൊടുക്കുന്നത് ഗൈസ് പക്ക ഒറിജിനാലിറ്റി ആണ് ഭയങ്കര സ്മൂത്ത് സാധനം സോ ഞാൻ ഒറിജിനൽ ഓർഡർ ചെയ്തിട്ട് അതിപ്പോൾ ഇവിടെ എത്തും അതിന് ശേഷം നമുക്ക് പരിപാടികൾ തുടങ്ങാം എനിക്കറിയില്ല ആരാണ് ഫസ്റ്റ് ചിലപ്പോൾ ടി വിൻ്റെ ആൾക്കാർ ഫസ്റ്റ് എത്തും ചിലപ്പോൾ ഇതെത്തും ടി വിൻ്റെ ആൾക്കാർ എത്തുകയാണെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്തതിന് ശേഷം ആയിരിക്കും ഈ പ്രാങ്കിലേക്ക് അടക്കുക പിന്നെ നമ്മൾ പുതിയൊരു സാധനം വാങ്ങിയിട്ടില്ല ജസ്റ്റ് അൺബോക്സ് പുതിയ ഒന്ന് രണ്ടല്ല മൂന്ന് നാല് സാധനങ്ങൾ വാങ്ങി സോ ഇത് തൽക്കാലം ഇവിടെ നിൽക്കട്ടെ ഗൈസ് നമുക്ക് ഇതാക്കണ ഒറിജിനൽ ബർഗർ ഇപ്പോൾ ഇതാക്കി ഡെലിവറി ചെയ്ത് പോയി നല്ല സ്മെല്ലുണ്ട് ഞാൻ ഇതിപ്പോൾ അൺബോക്സ് ചെയ്താൽ ഇതിപ്പം കഴിക്കുന്നില്ല വേറെ നമ്മൾ ആ ഫേക്കില്ലേ അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനം എടുത്ത് ഇതിൽ വെക്കുക എന്നിട്ട് രണ്ടും കൂടിയാണ് നമ്മൾ തുറന്നിട്ട് കഴിക്കുക സോ സംഭവം അടിപൊളിയാണ് പിന്നെ അത് ഞാൻ ഓർഡർ ചെയ്ത എവിടെ വെച്ചാൽ അത് കിട്ടാൻ ഭയങ്കര പണിയാണ് ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ കിട്ടാൻ ഭയങ്കര പണിയാണ് കാരണം ആമസോണിലൊക്കെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളാണ് സോ ഞാൻ വളഞ്ഞ വഴി കൂടെ എന്നോ ഒരു മാസം എടുത്തത് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് സോ എക്സൈറ്റഡ് ആണ് ഇന്ന് നമ്മൾ മൊത്തം അടിപൊളിയാക്കും ഓക്കെ സോ എല്ലാവരും ഇപ്പോൾ തന്നെ ഏക്കടിച്ച് ഉഷാറാക്കും ഡ്യൂഡിൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഗൈസ് ഡ്യൂഡിൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ബർഗർ ഞാൻ എന്ത് ഓർഡർ ചെയ്യുകയാണ് ഞാൻ ഷവർമ പറഞ്ഞ ഡ്യൂഡി ബർഗർ ഞാൻ പൊറോട്ട ചിക്കൻ ഫ്രൈ എന്ന ഡ്യൂഡി ബർഗർ എപ്പോഴും ബർഗറാണ് സോ അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് അത് ഓർഡർ ചെയ്ത് പണി കൊടുക്കണം ഓക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ആമസോൺ വെറുതെ ഒന്ന് ഓർഡർ ചെയ്താണ് നമ്മളെ കാരൻസ് ഒക്കെ അല്ലേ കാരൻസ് ബോർഡ് അങ്ങനത്തെ സംഭവം ജസ്റ്റ് ഒന്ന് ഞാൻ ആദ്യമായിട്ടാണ് സാധനം ഓർഡർ ചെയ്യുന്നത് അപ്പൊ ഒന്ന് നോക്കാം അത് ഞാൻ ഫോട്ടോ കണ്ടപ്പോ ഭയങ്കര തീരെ ക്വാളിറ്റി ഇല്ലാത്ത സംഭവമാണ് 1000 something rupees സാധനം ജസ്റ്റ് ഓർഡർ ചെയ്ത് നോക്കി ഇവിടെ എത്തിയപ്പോ ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ സാധനം ഗൈസ് ഡ്യൂട്ടിയെ കാണാനില്ല ഓക്കെ ഇതാണ് അവരുടെ ബോർഡ് മൊത്തം പൊട്ടിനോണ്ടൊക്കെ സംഭവിക്കുകയാണ് ഇത് കാണുമെങ്കിൽ വൺ ആണ് ഓർമ്മ വരിക ഏ ചെറിയ നിക്കി കളിക്കുന്ന ഫോൺ അതില് കളിക്കുമ്പോ ഒരു രസമല്ലേ പക്ഷെ ഇതില് തട്ടി കളിക്കാൻ ഭയങ്കര രസം അല്ലേ നല്ല രസം അതിന്റെ സംഭവം ഇവിടെ കോയിൻസ് അടേ കോയിൻസ് അടേ നോക്കൂ നോക്കൂ ഏ മല്ലടി പൊട്ടിപ്പോ അടിപൊളിയായിരുന്നു തട്ടാനായിട്ട് വേറെ ഉണ്ടല്ലേ അത് ഈലാട്ടോ അവർ തന്നെ എവിടെ അൺബോക്സ് ഇറ്റ് എനിക്കിത് കാണുമ്പോ മേക്കപ്പ് സെറ്റ് ഓർമ്മയായിരുന്നു ഈ ഒരു ഭാഗം കാണുമ്പോ ഞാൻ മേക്കപ്പ് സെറ്റിൽ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ആക്കണ സംഭവല്ലേ അടിപൊളി നൈസ് സെറ്റ് സാധനം ഇതിങ്ങനെ നോക്കും പെട്ടെന്നൊരു ചലഞ്ച് ഞോളാ എന്താ പറയുക വേറൊന്നല്ല ഈ കോയിൻസിലില്ലേ ഞാനൊരു സംഭവം ഇവിടെ വെക്കും ഇതാക്കണേ ഇവിടെ വെക്കും അത് ഈ തട്ടിടണം ഒരൊറ്റ സംഭവം കൊണ്ട് കഴിയോ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് തട്ടണം കഴിയോ അതൊക്കെ എടുത്ത് മാറ്റാം പിള്ളേരൊന്നും ഇപ്പൊ കളിക്കാൻ എന്തായാലും കഴിയില്ല സോ ചെറിയൊരു ചലഞ്ചാണ് നമ്മൾ ഡ്യൂടി ചെയ്ത് റെഡി ആക്കാൻ നോക്കാം ഒന്ന് നോക്കണം അവിടെ വെക്കണം കേട്ടോ സെന്ററില് ഈ സെന്ററിലുള്ള സാധനം ഈ ഏതെങ്കിലും നാലെണ്ണം അവിടെ വെക്കൂല സെന്ററിൽ ഓക്കെ നാലെണ്ണം ഉണ്ട് നാല് ഹോൾസ് ഉണ്ട് സോ ഇതിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നീ വീത്തണം ഒറ്റ രണ്ടു വട്ടം ഒറ്റ വട്ടം കൊണ്ട് ഓക്കെ ഒറ്റ വട്ടം ഓക്കെ
ഓക്കെ ഞാൻ നോക്കാം. ഇലക ഇലകാക്കണേ ഇലകാക്കണേ. ഓക്കെ വിട്ടോ. ഈ ഇന്നലെ കഴിച്ചതാ, ഈ അങ്ങനെ കളവ് പറയണ്ട. പറ്റൂല ഈ തട്ട്. അതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ഞാൻ കേട്ടോ. ആദ്യം കളിക്കേ നോക്കട്ടെ. ആ തട്ട് തട്ട് തട്ടേ. ഓയ് ഓയ് അത് പറ്റില്ല, എനിക്ക് വേണ്ടേ. എന്നാ ഞാൻ ടിവിന്റെ പീപ്പിൾസ് ഇവിടെ എവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ വില്ലന്റെ ഉള്ളിൽ കയറ്റിട്ടുണ്ട്. പക്ഷെ നമ്മളെ വീട് കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമല്ല. അപ്പൊ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുകയാണ്. ഇവിടെ എവിടെ ഉണ്ട് സംഭവം? ഇതിന്റെ ഉള്ളിലുണ്ട്. കുഞ്ഞോളെ എവിടെന്നറിയോ? അവര് ആ വില്ലന്റെ അങ്ങോട്ട് പോയി തോന്നി. സോ ഇനിയിപ്പോ ഇങ്ങോട്ട് വരണം. ഒരുപാട് വളവുണ്ടായിരുന്നു. യാ വളവും തിരുവൊക്കെ ഞാൻ പറഞ്ഞ ഗ്രൗണ്ടിന്റെ റൈറ്റ് സൈഡ് ഒക്കെ നോക്കാം. ഓ മൈ ഗോഡ് ഗൈസ്, നമ്മളെ ടിവി അതാ വരുന്നുണ്ട്. കുഞ്ഞു റെഡി അല്ലേ? പക്ഷെ ഇന്ന് ഫിറ്റിംഗ് നടക്കുമെന്ന് അറിയില്ല കേട്ടോ. പൊട്ടിക്കാനും കഴിയില്ല, അവര് വന്നിട്ട് വെച്ചാൽ പൊട്ടിക്കാൻ കഴിയുള്ളൂ. സോ എന്റെ ടീമിന്റെ ആൾക്കാർ വരുന്നല്ലോ. അതാണ് വീട് ക്രിസ്റ്റൽ 4K UHD 75 ഗൈസ്, അതന്നാണ് നമ്മൾ വാങ്ങിയത്. ഞാൻ എന്നെ പിന്നീട് പറഞ്ഞില്ലായിരുന്നോ, നമ്മള് എൽജി എടുത്തില്ല. സാംസങ് എന്നാണ് എടുത്താള്. നമ്മുടെ ടി വി ഇതാക്കണ അടിപൊളി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ക്രിസ്റ്റൽ UHD എന്നാണ് പറഞ്ഞത്. ഇത് ഇന്ന് ഫിക്സിംഗ് നടക്കൂല, അവിടുത്തെ ആൾക്കാർ വരേണ്ടി വരും മിക്കവാറും. എന്നാലും നമുക്ക് വാറന്റി ഒക്കെ റെഡി ആയിട്ടുള്ളൂ. അടിപൊളിയല്ലേ? അതെ അതെ അതാണ് മറ്റേ 65. നമ്മളെ അമ്മേന്റെ എത്ര കനല്ലായിരുന്നു കൈ. നാളെ തന്നെ വരും, ചിലപ്പോ ഇവിടെ നമ്മള് പുതിയ വീട്ടിലേക്ക് ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷെ അത് കുറച്ചുകൂടി ടൈം ഇവിടെ തന്നെ ആക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ബാക്കിൽ കിടക്കുന്ന സാംസങ്ങിന്റെ 75 inch 4K UHD ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള ടിവി ആണ്. ഓക്കെ, സാംസങ്ങിന്റെ ക്വാളിറ്റി ആണ്. അത് വേറെ ലെവലാണ്, ഇത് വേറെ ടെക്നോളജി ആണ്. പക്ഷെ എൽ ജി പറഞ്ഞിട്ട് OLED ടെക്നോളജി ആണ്. OLED ടെക്നോളജി പറഞ്ഞാൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിരിക്കും, കുറച്ചുകൂടി. പക്ഷെ 5 lakh, 6 lakh, 7 lakh കാണാൻ വരാം. 65 inch നമ്മൾ ഉപയോഗിച്ച് ടിവിയാണ്. നമുക്ക് 75 inch ക്രിസ്റ്റൽ UHD ഉള്ള സാധനം. ഇത് അടിപൊളി ക്വാളിറ്റി ആണ്, നേരിട്ട് പോയി കണ്ടതാണ്. അവിടെ ഭയങ്കര ഒരു സംഭവം, അല്ല പ്രത്യേകതരം ക്വാളിറ്റി സാംസങ്ങിന്റെ. ഓക്കെ, സാംസങ് ഫോണിന്റെ ആയതാണ്. സാംസങ് എസ് ടെൻ പ്ലസ് ഒക്കെ വേറെ ലെവൽ ക്വാളിറ്റി. അതേമാതിരി കിടക്കാൻ സാധനം. എന്തായാലും ഇത് ഫിറ്റ് ചെയ്തതിന്റെ കാണല്ലേ, നല്ല വലുപ്പുണ്ട്. നാളെ നമ്മൾ അതിന്റെ എന്തായാലും ഒരു കിടക്കാച്ച് വീഡിയോ ചെയ്യാം. ഓക്കെ, ചിലപ്പോ ഡ്യൂട്ടിയുടെ താഴത്ത് നമ്മളെ ടിവിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കിയാണ് പെട്ടി എന്നെ കുറേ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഉള്ള പരിപാടിയിലാണ്. സോ ഞാനപ്പോ നമ്മുടെ ബർഗർ അൺബോക്സ് ചെയ്ത് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കും. ഓക്കെ, പക്ഷെ ഇത് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, ഇവൾക്ക് എന്തായാലും മനസ്സിലാവാൻ മതിയാവും. ഓക്കെ, ഇതൊക്കെയാ നമ്മൾ ഒറിജിനൽ ബർഗർ. കുറച്ച് വലിപ്പുണ്ട്, അതിനുള്ളിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ഫേക്ക് ബർഗർ ഉണ്ടല്ലേ, ഇങ്ങനാണ്. പെട്ടെന്ന് മനസ്സിലാവട്ടെ കണ്ടാല്. പക്ഷെ ഈ അത്ര വലിയൊരു പ്രശ്നമൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, വലിയ കുഴപ്പമൊന്നും. ഗൈസ് നമ്മൾ ഇതാക്കണ ഒറിജിനൽ ബർഗർ മാറ്റിയിട്ട് അതിന്റെ കവറിൽ നമ്മൾ ഈ ബർഗർ വെച്ച് സെറ്റാക്കി. കണ്ടില്ലേ, മറ്റേ ചെറിയൊരു കടി കടിച്ചോണ്ട് കുഴപ്പമില്ല. ഇത് മൊത്തം സെറ്റാക്കി, ഇത് പൊതിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി കൊണ്ട് കൊടുക്കാം. നമ്മുടെ ഫേക്ക് ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, മൊത്തം സെറ്റപ്പ് ആണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് വേറെ വിഷയമല്ല. ഓക്കെ, അല്ലെങ്കിൽ കുറെ കഷ്ടപ്പെടണമായിരുന്നു. സിമ്പിൾ ആണ്. ഹലോ ഊബർ സൊമാറ്റോ, നല്ല അടിപൊളി ബർഗർ, എന്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എപ്പോഴും ബർഗർ ഓർഡർ ചെയ്യാൻ പറയുന്നുണ്ട്. നമുക്ക് ഇന്ത്യ ഞാൻ പൊളിച്ചതാ. എന്താ ഞാൻ ഓർഡർ ചെയ്താ? എന്ത് കഷ്ടാണ്. പോപ്കോൺ കോലില്ല, എന്റെ മയോണൈസ് ഒക്കെ സെറ്റാക്കിനി. പോപ്കോണോ? അത് ഞാൻ കോഴി, എന്താ പറയാ, കോഴിന്റെ പോപ്കോൺ. കോഴിന്റെ പോപ്കോൺ ല്ലേ, ഞാൻ ആദ്യമായിട്ടാ പോപ്കോൺ ഓർഡർ ചെയ്യണേ. വേറെ ചിക്കൻ
ഇവിടെ എപ്പോഴും ഞാൻ എന്ത് ഓർഡർ ചെയ്യുമ്പോഴും പറയും ബർഗർ വേണം ബർഗർ വേണം ബർഗർ വേണം ഇനി മേല പറയുന്നത് ഞാൻ കേൾസിനായിട്ട് ഓർഡർ ചെയ്തേ ബർഗർ കിങ് ഓർഡർ ചെയ്യണുണ്ടായാലും പക്ഷെ ബർഗർ കിങ് ഓർഡർ ചെയ്യാൻ കഴിഞ്ഞില്ല പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത് എടുത്തിട്ട് ഇഷ്ടമുണ്ട് പറയും ആ നോക്കണോ എന്ത് ബർഗർ വേണോ